എല്ലാവർക്കും ബ്ലൂ ഏഞ്ചൽ വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് എങ്ങനെ ആഘോഷിക്കും എന്നാലോചിച്ചിരുന്നപ്പോഴാണ് അച്ഛൻ്റെ റിലേറ്റീവ്സ് കുമളിയിലുണ്ട്. എന്നാൽ പിന്നെ കുമളി വരെ ഒന്ന് പോയേക്കാം. കൊറോണയൊക്കെ കാരണം ഒരുപാട് നാളായി അങ്ങോട്ട് പോയിട്ട്. അതുകൊണ്ട് ക്രിസ്മസിൻ്റെ തലേദിവസം രാത്രി ഒരു 7:30 ആയപ്പം ഞങ്ങളിവിടെ നിന്ന് യാത്ര പുറപ്പെട്ടു. അവിടെ എത്തിയപ്പോൾ രാത്രിയായി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ കാണുന്ന കാഴ്ചയാണിത്. രാത്രി മഞ്ഞ് ഇത്രയ്ക്കില്ല, രാത്രി പൊതുവെ മഞ്ഞ് കുറവാണ്. പക്ഷേ രാവിലെ നല്ല മഞ്ഞാണിപ്പോൾ അവിടെ. ടൗണിലേക്ക് പോവുകയാണെങ്കിൽ ഇത്ര മഞ്ഞില്ല. നമ്മുടെ വീടിരിക്കുന്ന ടൗണിൽ നിന്ന് ഇച്ചിരി മാറിയായതുകൊണ്ട് നല്ല തണുപ്പാണ് രാവിലെ. ഈ വണ്ടിയിലാണ് നമ്മൾ വന്നത്. ഇനിയുള്ള മുമ്പോട്ടുള്ള യാത്ര ഈ വണ്ടിയിൽ തന്നെയാണ്. രാവിലെ എഴുന്നേറ്റ് ഇപ്പോൾ ഏകദേശം ഒരു 7 മണിയൊക്കെ കഴിഞ്ഞു. ഇവിടെ ഇപ്പോഴും നല്ല മഞ്ഞാണ്. ഇവിടെ വെട്ടം വീഴുമ്പോൾ ഏകദേശം ഒരു 11 മണിയൊക്കെ കഴിയും. നല്ല വെയിൽ വന്നാലേ ഉള്ളൂ മഞ്ഞ് മാറത്തുള്ളൂ. ക്രിസ്മസ് ആയതുകൊണ്ട് ഇന്ന് ഞങ്ങളെങ്ങും പോയില്ല, എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. പിറ്റേ ദിവസം ഇവിടെ അടുത്തൊരു വെള്ളച്ചാട്ടമുണ്ട്. എന്നാൽ പിന്നെ അതൊന്ന് കണ്ടേക്കാമെന്ന് ഓർത്ത് ഏകദേശം ഉച്ചയായപ്പോൾ ഞങ്ങൾ വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. മ്ലാമലയിലാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. ഇപ്പോൾ കോട്ടയത്ത് നിന്ന് വരുവാണെങ്കിൽ പീരുമേട് കഴിഞ്ഞിട്ട് ഇടത്തേക്ക് തിരിഞ്ഞു പോകണം. ഞങ്ങളിപ്പോൾ കുമളിയിൽ നിന്ന് തിരിച്ച് കോട്ടയം റൂട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പീരുമേട് എത്തുന്നതിന് മുമ്പ് വലത്തോട്ടൊരു വഴിയുണ്ട്, അതിലെ തിരിഞ്ഞ് കുറച്ച് ഉള്ളിലേക്ക് പോകണം. മെയിൻ റോഡിൽ നിന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ്. കാണാൻ നല്ല രസമാണ്. ഞങ്ങൾ അപ്പോൾ ഇടയ്ക്ക് വണ്ടി അവിടെ നിർത്തി ഫോട്ടോയൊക്കെ എടുക്കുവാണ്. ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും കസിൻ ബ്രദറുണ്ട്. അവൻ പറഞ്ഞു ബാക്കി വ്ളോഗ് അവൻ ചെയ്തോളാമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അങ്ങോട്ട് ഫുള്ള് അവനാണ് സ്ഥലങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. ഗൈസ്, വെൽക്കം ടു ബ്ലൂ ഏഞ്ചൽ വ്ളോഗ്സ്. നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ പെരിയാറിന് ഓപ്പോസിറ്റായ മ്ലാമല എന്ന് പറയുന്ന സ്ഥലത്താണ്. മ്ലാമല എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒത്തിരി കയറി വരണം. പക്ഷെ പൊളിയാണ് സ്ഥലം. നല്ല തേയിലത്തോട്ടങ്ങളും കുറച്ചപ്പുറത്ത് ഇനി വാട്ടർഫാൾ അത് പോയി നമ്മളെ ഇവിടെ വെള്ളച്ചാട്ടം ഉണ്ട്. അതിമനോഹരമാണെന്നാണ് പറയുന്നത്. ഞാൻ ഇതുവരെ പോയിട്ടൊന്നുമില്ല. എന്തായാലും നമുക്കതൊന്ന് പോയി നോക്കാം. പോകുന്ന വഴിക്കത്തെ വീഡിയോ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഹലോ ഗൈസ്, നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ നമ്മൾ വാട്ടർഫാൾസിൻ്റെ അവിടെ എത്തിയേക്കാണ്. നമുക്കിനി താഴോട്ടുള്ള കാഴ്ച കാണുന്നതാണ്. നമുക്കിനി അങ്ങോട്ട് പോകാം.
കേട്ടോ